Welcome back to the show. This is Boeing co-powered by Lasa Ice Cream and Damro Furniture. Surya, നീ എന്തായാലും പ്ലാൻ ചെയ്തോ ടീമായിട്ടൊക്കെ? ഞങ്ങൾ ഭയങ്കര പ്ലാനിംഗ് ആണ്. ഇത്തവണ എൻ്റെ മുത്തുമണികൾ പൊളിക്കും. പക്ഷെ ആ മുത്തുമണിക്ക് മുന്നേ നമ്മുടെ സുന്ദരിക്കുട്ടി ഞാൻ വെൽക്കം ചെയ്യാൻ പോകുന്നു ടീം എയിൽ നിന്ന് ഡയാന. ഇവിടെ കൊണ്ട് ബോൾ എറിയിപ്പിക്കാൻ തന്നെയല്ലേ കൊണ്ടുപോയത്? ബോൾ എറിയിപ്പിക്കാൻ തന്നെ. ഞാൻ നിന്റെ സ്ട്രാറ്റജി അല്ല, ഞാൻ എന്റെ കൊച്ചിനെ മാമാന്നും അങ്ങനെയൊന്നും വിളിക്കത്തില്ല. ഞാൻ വിളിക്കുന്ന ആ കുട്ടിക്ക് ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം അത് കിട്ടിയില്ലേ? പക്ഷേ ഈ സ്നേഹവും ആ ഒരു വിശ്വാസവും തകർക്കരുത്. തിരിച്ചു വന്നിട്ട് ഇതൊക്കെ അപ്പുറം സ്നേഹം വേണം. റെഡി? ഓൾ സെറ്റ്? യെസ്. എന്റെ പടച്ചോനെ. കാം കൂൾ. റെഡി? റെഡി? യെസ്. Your time starts now. 3, 2, 1. നീ പോ മോളെ. ആ ഡാൻസ് കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊന്നില്ലെങ്കിൽ മാമാന്ന് വിളിച്ചിട്ട് കൊണ്ടുപോയതുള്ളൂ. കുട്ടി 40 പോയിന്റ് തന്നു. ഇത് എന്തോന്നിത്? കുട്ടി മൊത്തത്തിൽ വാരാൻ നോക്കിയത് വാരിയല്ലോ, വാരിയല്ലോ. വിജയാണ് അത്രേ. പിന്നെ അപ്പുറത്തൊരു വിജയ്, ഇപ്പുറത്തൊരു വിജയ്. ഭയങ്കര പോസിറ്റീവ് ആണല്ലോ നേടിയിട്ട് വന്നത്. സൂരജ്, എന്റെ കുട്ടിയുടെ പാർട്ടിസിപ്പേഷൻ ഭയങ്കര ഗംഭീരമായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നത് നമ്മുടെ ആ മ്യൂസിക് കണ്ട് കുട്ടിയുടെ കണ്ണൊന്ന് മഞ്ഞളിച്ചോ എന്നൊരു ഡൗട്ട് ഉണ്ട്. പക്ഷേ സ്വന്തം ടീമിലാണെങ്കിലും ചെവിക്കല്ല് നോക്കി അടിക്കുക എന്നൊരു ചൊല്ലുണ്ട്. ആ ചെവിക്കല്ല് നോക്കിയായിരുന്നു ആ ബോൾ എറിഞ്ഞത്. മഞ്ഞളിച്ചാലും പച്ചളിച്ചാലും ആ കുട്ടിയുടെ മുഖത്ത് നല്ല മഷി. സത്യം പറ, നിങ്ങൾ തമ്മിൽ പൂർവ്വജന്മ വൈരാഗ്യം ഉണ്ടോ? പിന്നെ എന്തിനു ഈ കൊലച്ചതി ചെയ്തു? എന്നോടും കൂടി ചെയ്തു. ബിക്കോസ് ഓഫ് യുവർ തള്ളൽ മാൻ. ആ കുട്ടി അങ്ങനെ തന്നെ ചിന്തിച്ചിട്ട് ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ആ ഒരു പോക്ക് കണ്ടപ്പോഴേ എനിക്ക് തോന്നി. സാരമില്ല, എന്തായാലും എനർജിക്ക് ഒരു കുറവില്ല. ഈ എനർജി we will back soon. Yes, ready? we will be back soon. Okay. എന്റെ ടീമിലെ വിജ പോരാ തെളിയിച്ചു. എന്റെ ടീമിൽ അടാറ് വിജയുണ്ട്. അടാറ് വിജയ്. ആതിരമോളെ, മാമന്റെ മുത്തേ വാ. മോള് മാമന്റെ മുത്തല്ലേ? അല്ലേ? മാമന്റെ മുത്ത് പോയിന്റ് നേടൂലേ? 80 പോയിന്റ് നേടൂലേ? 100. എനിക്ക് വയ്യ. താഴെ കിട്ടുവാളെ. ഇപ്പുറത്തെ മുക്കാണ്. അല്ല, അപ്പുറത്തെ മുക്ക്. നേരത്തെ എറിഞ്ഞ അതേ മുക്ക് കേട്ടോ. നമ്മളിൽ എറിഞ്ഞു പോരുത്. ഓക്കെ, ഓൾ ദി ബെസ്റ്റ്. യുവർ ടൈം സ്റ്റാർട്ട്സ് നൗ. 3, 2, 1. നീ പോ മോളെ. ദിനേശ.